ഓക്കെ നമസ്കാരം. എൻ്റെ പേര് കലാമണ്ഡലം വിജയകുമാർ. ഞാൻ പലതവണ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഏതാണ്ട് കഥകളിയിൽ 14 ലെസണുകൾ കൊടുക്കുകയുണ്ടായി. എപ്പോഴും ആൾക്കാർ പറയുന്ന ഒരു വിഷയം, കഥകളി കണ്ടാൽ കൂടിയാട്ടം കണ്ടാൽ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷ് പഠിക്കണം എന്ന് വിചാരിച്ചാൽ പഠിച്ചാൽ തന്നെ അത് പറ്റുള്ളൂ. അതുപോലെയാണ് ഹിന്ദിയുടെ കാര്യമായാലും ശരി, മറ്റ് ഭാഷയുടെ കാര്യമായാലും ശരി, കഥകളുടെ കാര്യവും അത് തന്നെയാണ്. അപ്പോൾ കഥകളി എന്ന് പറയുന്ന ഒരു മഹാമായിട്ടുള്ളൊരു കലാരൂപം, ആ കലാരൂപം നമ്മൾ മനസ്സിലാവുന്നില്ല എന്ന് പറയൽ എളുപ്പമാണ്. അത് പഠിച്ചാൽ വളരെ ഈസിയായിട്ട്, അപ്പോൾ അതിനുള്ള ഈസി ആയിട്ടുള്ള ചില രൂപം മെത്തേഡുകളാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഥകളി ഇതിൽ ആ നിസ്സാരമായിട്ടും ഈസി ആയിട്ടുമുള്ള കുറേ മുദ്രകൾ ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കുറേശ്ശെ ആയിട്ട് ഈസി ആയിട്ട് പഠിച്ചാൽ കഥകളിയുടെ അടിസ്ഥാന മുദ്ര എന്ന് പറയുന്നത് അതിന് കഥകളിയുടെ ആൽഫബറ്റാണ്, അല്ലെങ്കിൽ ഹാൻഡ് ഷേപ്പ്. ഇപ്പോൾ ഇത് കഥകളിയിൽ കാണിക്കുന്ന ഒരു ഹാൻഡ് ഷേപ്പാണ്, ഇത് വേറൊരു മഹാൻ ഷേപ്പാണ്. അപ്പോൾ ഇങ്ങനെ 24 ഹാൻഡ് ഷേപ്പുകളാണ് കഥകളിയിലുള്ളത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ചെറിയ ചില മുദ്രകൾ നമുക്ക് ആദ്യം നോക്കാം. പ്രൊട്ടക്റ്റ്, അതെങ്ങനെയാണ്? കൈ മുദ്രകൾ വിരലുകൾക്ക് ചലനം പാടില്ല. ഇപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചുണ്ട്, ഫുൾ. ആ ഫുൾ എന്ന് കാണിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണിക്കും. അപ്പോൾ പാത്രത്തിൽ വെള്ളം ഫുൾ ആയി ഉണ്ട്, ഇങ്ങനെ കാണിക്കാം. അല്ലെങ്കിൽ പാത്രത്തിൽ ഫുൾ ആയി വെള്ളം ഇല്ല, ഇങ്ങനെയും കാണിക്കാം. അപ്പോൾ അത് നമ്മളുടെ അപ്പോഴത്തെ സന്ദർഭം അനുസരിച്ചാണ്. അപ്പോൾ ഇങ്ങനെ മുദ്രകളെ കൂട്ടി യോജിപ്പിക്കുകയാണ് കഥകളിയിലെ ഭാഷ എന്ന് പറയുന്നത്. അത് ഭാഷ നമ്മൾ കുറേശ്ശെ പഠിച്ചാൽ നമുക്കാകും. അപ്പോൾ അതിനുള്ള അടിസ്ഥാനമായിട്ട് ഇതാണ്: പതാകം, മുദ്രാഖ്യം, ഘടകം, മുഷ്ടി, കർത്തൃമുഖം, ശുഗതുണ്ടം, കഭിത്തകം, ഹംസപക്ഷം, ശിഖരം, ഹംസാസ്യം, അഞ്ജലി, അർത്ഥചന്ദ്രം, മുകൂരം, ഭ്രമരം, ശുചികാമുഖം, പല്ലവം, ത്രിപതാകം, മൃഗശീർഷം, സർപ്പശിരസ്, വർത്തമാനകം, അരാളം, ഊർണനാഭം, മുകുളം, ഘടകാമുഖം. ഇതാണ് 24 അടിസ്ഥാനമായിട്ടുള്ള, അല്ലെങ്കിൽ കഥകളിയിലെ ആൽഫബറ്റ്. അപ്പോൾ ഇത് ഈ വാക്കുകൾ മുഴുവൻ പഠിക്കുന്നതിനെക്കാട്ടിൽ എളുപ്പം ആയിട്ടുള്ള ഒരു വഴി ഞാനിവിടെ പറഞ്ഞുതരാം. അത് ഇതാണ്: എ, ബി, സി, ഡി, ഇ. ഇതാണ് ഹാൻഡ് ഷേപ്പ്. എഫ്, ജി, എച്ച്, ഐ, ജെ, കെ, എൽ, എം, എൻ, ഓ, പി, ക്യൂ,
R. S. T. U. V. W. X. ഇങ്ങനെ 24 എണ്ണമാണ് കഥകളിയിൽ കാണിക്കാറുള്ളത്. അപ്പോൾ ഇത് കൂടാതെ ചില മുദ്രകൾ നമുക്ക് കാണിക്കാറുണ്ട്. ഇങ്ങനെ ഒരു മുദ്ര കാണിക്കാറുണ്ട്, അർജുനൻ. ഇങ്ങനെ മുദ്ര കാണിക്കാറുണ്ട്, മത്സരം, ആർഗ്യുമെൻ്റ് എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ ഇത് കൂട്ടിയാൽ വായും ഇസെഡുമാക്കാം. അപ്പോൾ ഞാൻ ഇത് ഈസി ആയിട്ട്, ഇപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ കഥകളി മുദ്ര എന്ന് പറയുന്നത് അതിന് ആയിരക്കണക്കിന് കൊല്ലത്തെ പഴക്കമുണ്ട്. കാരണം നമ്മളുടെ ദേവന്മാരുടെയോ അല്ലെങ്കിൽ അമ്പലങ്ങളിലെയോ ഒക്കെ മുദ്രകൾ എടുപ്പ് പിക്ചറുകളോ പ്രതിമകളോ ഒക്കെ എടുത്ത് നോക്കിയാൽ അതിനൊക്കെ മുദ്രകൾ കാണാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് മുദ്രകളിലൂടെ സംസാരിക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ആ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് കഥകളി, കൂടിയാട്ടവും കൃഷ്ണാട്ടവും മോഹിനിയാട്ടവും ഓട്ടന്തുള്ളലും ഒക്കെ. അത് ഒരുപക്ഷെ ഇന്ത്യ മുഴുവനും ഒരു കാലത്തുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇല്ലാണ്ടായതാവണം. ഇന്നിപ്പോൾ അതിനെ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുന്ന തിയേറ്റർ. അപ്പോൾ നമ്മുടെ കഥകളിയിലെ മുദ്രകൾ അല്ലെങ്കിൽ കൂടിയാട്ടിലെ മുദ്രകൾ ഇതിനു വേണ്ടി ഉണ്ടാക്കി. ആ മുദ്രകൾ നമുക്ക് നമ്മുടെ ഹിന്ദു എപ്പിക്സിലുള്ള സ്റ്റോറികൾ നമ്മളുടെ വരുന്ന ജനറേഷനിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് ഉണ്ടായിട്ടുള്ള ഡ്രാമകളാണ്. അന്ന് കോളേജും യൂണിവേഴ്സിറ്റികളും ഒന്നും ഇല്ലാത്ത സമയത്ത്, അപ്പോൾ അത് പഠിക്കുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്, അറിവിന് വേണ്ടിയാണ്. ഇത് നമുക്കിന്നുള്ള മുദ്രകളെ അറിവിന് വേണ്ടി ഉപയോഗിക്കാം. ആ ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ മൊബൈൽ ഫോണിൽ ഇംഗ്ലീഷ് ആൽഫബറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ പലപ്പോഴും, അല്ലാതെ ആരും മലയാളത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഇന്ത്യൻ ഭാഷകളുടെയോ ലിപികൾ ഉപയോഗിച്ചുകൊണ്ടല്ല ടൈപ്പ് ചെയ്യുന്നത്, എ ബി സി ഡി ഉപയോഗിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ നമ്മൾ മുദ്രയ്ക്കൊന്നും മാറ്റമില്ല, മുദ്ര ഇതൊക്കെ തന്നെ. പക്ഷേ അതിന് പേരിനെ പെട്ടെന്ന് പഠിക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നത് മാത്രം. എ ബി സി ഡി ഇ എഫ് ജി എച്ച് ഐ ജെ കെ എൽ എം എൻ ഒ പി ക്യു ആർ എസ് ടി യു വി ഡബ്ല്യു എക്സ് വൈ സെഡ്. ഇത്രയും ഹാൻഡ് ഷേപ്പേ നമുക്ക് കഥകളിയിലുള്ളൂ, ഇത്രയും ഷേപ്പുകളെ കഥകൾ മുദ്രകൾക്കുമുള്ളൂ. അപൂർവമായി ഒന്നോ രണ്ടോ വരുന്നുണ്ടാവാം, പക്ഷേ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഈ ഇത്രയും കുറഞ്ഞ ഹാൻഡ് ഷേപ്പുകളുള്ള ഒരു ലാംഗ്വേജ് നമുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെ എങ്ങനെ കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നു, എങ്ങനെ അതിനെ വളർത്തിയെടുത്തിരിക്കുന്നു എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഇനി പഠിക്കാനുള്ള മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എൻ്റെ പേര് വിജയകുമാർ. വി ഐ ജെ എ വൈ എ കെ യു എം എ ആർ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കയ്യിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരാൻ തുടങ്ങിയാൽ നമുക്ക് ഓട്ടോമാറ്റിക് വളരെ പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പതാകം, മുദ്രാക്യം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാത്തത്. വേണ്ടുന്നവർക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, പക്ഷേ ഇതാകുമ്പോൾ എളുപ്പമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തൃച്ചൂർ എന്ന് മുദ്ര കാണിക്കണം. അപ്പോൾ ടി ആർ ഐ സി എച്ച് യു ആർ. അപ്പോൾ കഥകളിയിൽ പേരുകളൊക്കെ ഇന്ന് ഇങ്ങനെയാണ് കാണിക്കുക, പേര് കാണിച്ച് രാജാവ് എന്ന് കാണിക്കും. അപ്പോൾ അതിന് പകരം നമുക്കിങ്ങനെ മുദ്രകളെ പേര് കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കാം എന്നർത്ഥം. ഇതിപ്പോൾ കഥകളി സ്റ്റേജിൽ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, പ്രാക്ടിക്കൽ ഭാഷയായിട്ട് ഉപയോഗിക്കാനായിട്ടാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ കഥകളി മുദ്രകൾ പഠിച്ചിരിക്കണം.
പഠിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് കടക്കാം. താങ്ക് യു. എല്ലാവർക്കും നന്ദി. കഴിയുന്നതും എല്ലാവരും പഠിക്കുമല്ലോ. അഭിപ്രായങ്ങൾ എഴുതിയറിയിക്കുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഞാൻ ഏതെങ്കിലും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ, അത് അമർത്തിയാൽ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുതലുകൾ ഞാൻ ഇടുന്ന പേജുകളൊക്കെ കിട്ടും. കഴിയുന്നതും ഞാൻ ആഴ്ചയിൽ ഒന്നെങ്കിലും ഞാൻ ഇടാൻ ശ്രമിക്കുകയാണ്. പലപ്പോഴും അത് സാധിക്കുന്നില്ല, എൻ്റെ ജോലി തിരക്ക് കൊണ്ടാണ്. ആ ജോലിയുടെ ഇടയിൽ തന്നെ വേണമല്ലോ ഇതും. അതുകൊണ്ട് കഴിയുന്നതും കാണുക, അഭിപ്രായം പറയുക, പഠിക്കാൻ ശ്രമിക്കുക. നന്ദി. താങ്ക് യു.